പുതിയ ഏതെങ്കിലും സ്ഥലം കണ്ടെത്തുക, അവിടെ പോയി ഒരു വീഡിയോ എടുക്കുക എന്നുള്ളതായിരുന്നു എന്നത്തെയും പോലെ ഇന്നത്തെയും എൻ്റെ യാത്രയുടെ ഉദ്ദേശം. അങ്ങനെ ഞാൻ ചെന്നുപെട്ടത് കുഴൽമന്നത്തിനടുത്തുള്ള ഈ ഒരു സ്കൂളിൻ്റെ മുൻവശത്താണ്. അപ്പോൾ ഈ വശത്തുകൂടെ പോയി കഴിഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു അഗ്രഹാരമുണ്ട്. കുഴൽമന്നത്തിനടുത്ത് ഇങ്ങനെ ഒരു അഗ്രഹാരമുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ ഞാൻ ആ അഗ്രഹാരം നോക്കി അങ്ങോട്ടേക്ക് ലക്ഷ്യമാക്കി നടന്നു. ശ്രീ ലക്ഷ്മി നാരായണസ്വാമി ക്ഷേത്രം, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു അഗ്രഹാരം. അവിടെയുള്ള ഒരു അമ്പലമാണ് ഈ ഒരു ലക്ഷ്മി നാരായണസ്വാമി ക്ഷേത്രം. കുഴൽമന്നം ജംഗ്ഷനിൽ നിന്നും നമ്മൾ വലത്തോട്ട്, അതായത് കോട്ടായി റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ, കുറേ ദൂരം വന്നു കഴിഞ്ഞാൽ ഇടതുവശത്തേക്ക് ഒരു റോഡ് കാണാം. ആ റോഡ് മാർഗം നമ്മൾക്ക് ഈ ഒരു സ്കൂളിലേക്കും ഈ ഒരു അഗ്രഹാരത്തിൻ്റെ ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. വളരെ വലിയ അഗ്രഹാരം എന്നൊന്നും അവകാശപ്പെടാനില്ല. വളരെ കുറച്ചു പേർ താമസിക്കുന്ന ചെറിയൊരു അഗ്രഹാരമാണ്. ഞാൻ ശ്രീ ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തുകൂടെ മുന്നിലേക്ക് നടന്നു. മുന്നിലേക്ക് നടക്കുമ്പോൾ ടി എന്ന് എഴുതിയിരിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഈ ഒരു അഗ്രഹാരങ്ങൾ കാണുന്നത്. കുറുകെയും കുറേ വീടുകൾ. അപ്പോൾ ഞാൻ നടക്കുമ്പോൾ വിചാരിച്ചു ഒരുപാട് വീടുകൾ അവിടെ ഉണ്ടാകുമെന്ന്. പക്ഷേ ഇടതുവശത്തേക്ക് പോയി അവിടെ രണ്ടോ മൂന്നോ വീടുകൾക്കപ്പുറം ഈ ഒരു അഗ്രഹാരം അവസാനിക്കുകയാണ്. അഗ്രഹാരത്തിലെ അവസാനത്തെ വീടും കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ നിന്നും വീണ്ടും തിരിച്ച് പിന്നിലോട്ട് തന്നെ നടന്നു. പിന്നിലോട്ടും നമുക്ക് കാണാം കുറച്ച് വീടുകളുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടില്ല. പിന്നിലോട്ടും അതേ ലൈനിൽ കുറച്ച് നാലഞ്ച് വീടുകൾക്കപ്പുറം അവിടെ അവസാനിക്കുകയാണ്. ഒന്ന് രണ്ട് വീടുകൾക്കപ്പുറം ഇവിടെയും അവസാനിക്കുകയാണ്. ഞാൻ വന്ന വഴി തന്നെ തിരിച്ച് പോകാൻ ഒരുങ്ങുകയാണ്. എല്ലാ അഗ്രഹാരങ്ങളിലും, നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള അഗ്രഹാരങ്ങളിലുമെല്ലാം നിങ്ങൾക്ക് കാണാം ഒരു 50 or 100 മീറ്റർ ഇടവിട്ടെല്ലാം ഓരോ കിണറുകൾ കാണാം. ഇവിടെയും അങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ക്ഷേത്രത്തിൻ്റെ പിൻവശത്തുകൂടെ വേറൊരു വശം ചേർന്ന് വന്ന വഴിയിലേക്ക് തന്നെ എൻ്റെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നടക്കുകയാണ്. കുറേ വീടുകളെല്ലാം പുതുക്കി പുതിയ മോഡലിൽ ആക്കിയിരിക്കുന്നത് കാണാം. ചില വീടുകളെല്ലാം ഏറിയ പങ്കും പഴയതുമായി തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ചിലതിലെല്ലാം ആളുകൾ താമസിക്കുന്നില്ല എന്നുള്ളതും മനസ്സിലായി. ഫ്രണ്ട്സ്, ഇവിടെ നിന്നും നമ്മൾ കുറച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു ഗ്രാമം എന്ന് പറഞ്ഞത് പുൽപ്പുരമന്നം എന്നാണ് പറയുക. കുഴൽമന്നത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന പുൽപ്പുരമന്നം, അവിടുത്തെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നല്ല കൗതുകകരമായിട്ടുള്ള കാഴ്ചകളുള്ള ഒരു ചെറിയ ഗ്രാമപ്രദേശം. ആ ഗ്രാമത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം.
നമ്മൾക്ക് ക്ഷേത്രത്തിനകത്തേക്കൊന്ന് പ്രവേശിച്ചു നോക്കാം. നമോം നാരായണ എന്ന് മുൻവശത്ത് തന്നെ എഴുതി വച്ചിരിക്കുന്നു. നമ്മൾക്ക് അമ്പലമൊന്ന് ചുറ്റി കണ്ടു നോക്കാം. ക്ഷേത്രത്തിൻ്റെ പിൻവശത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. കാരണം പിൻഭാഗത്താണ് പാർക്കിംഗ് സൗകര്യങ്ങളും മറ്റുമുള്ളത്. അതുകൊണ്ട് പിൻഭാഗത്താണ് നമ്മൾ വണ്ടി നിർത്തി. പിൻഭാഗത്തിലൂടെ പോയി നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു വെളിയിലുള്ള പ്രദക്ഷിണ വഴി, അതിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻവശത്തായി ഒരു പടിപ്പുര കാണാം. ആ പടിപ്പുര കടന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത്, പടിപ്പുരയിൽ നിന്ന് നേരെ ഇറങ്ങിച്ചെല്ലുന്നത് ഒരു വിശാലമായിട്ടുള്ള വലിയൊരു കുളത്തിലേക്കാണ്. വളരെ വൃത്തിയായി വെച്ചിട്ടുള്ള ഒരു നല്ല ഒരു കുളം. ക്ഷേത്രങ്ങളും അതിനോട് ചേർന്ന് കുളങ്ങളും എല്ലാം നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാടെണ്ണത്തിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ആ കുളമെല്ലാം മലിനമാക്കപ്പെട്ടിരിക്കുന്നത്. അത് ശരിക്കും വൃത്തിയായി സൂക്ഷിക്കാതെ. പക്ഷേ ഇവിടെ അങ്ങനെയൊരു കാഴ്ചയല്ല കാണുന്നത്. അതിമനോഹരമായി തന്നെ വളരെ വൃത്തിയോടെ ആ കുളം പരിപാലിച്ചിരിക്കുന്നു. അത് വളരെ ശ്ലാഘനീയമാണ്. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ എങ്കിലും ഉപദേവതകളായിട്ട് നാഗങ്ങളും ഗണപതിയും അങ്ങനെ മറ്റ് ഉപദേവതകളും എല്ലാം ഇവിടെയും ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മൾക്ക് വീഡിയോയോ ഫോട്ടോ എടുക്കുവാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ ഈയൊരു വെളിയിലുള്ള ഈ ഒരു പ്രദക്ഷിണ ഭാഗം മാത്രമാണ് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ എൻ്റെ യാത്ര തുടങ്ങുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് വെള്ളപ്പാറ ചിതലി ആ ഒരു സ്ഥലം ഷൂട്ട് ചെയ്യണം എന്നായിരുന്നു. കാരണം വെള്ളപ്പാറയിൽ, വെള്ളപ്പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാടിലെ കാളപൂട്ട് മത്സരം, കന്നുപൂട്ട് മത്സരം എന്നെല്ലാം പറയാം. അതിന് പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചിതലി വെള്ളപ്പാറ എന്ന് പറയുന്ന ആ ഒരു ഏരിയ. അപ്പോൾ ആ ഒരു ഭാഗം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിചാരിതമായി ഞാൻ ഇന്ന് വന്നുപെട്ട സ്ഥലം ഇതൊക്കെയാണ്. പുൽപ്പുരമന്നം, കുഴൽമന്നം എന്നീ ഭാഗങ്ങൾ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. ബൈ.